മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇലവിട പൂഞ്ചിറയിൽ നിന്ന് ഇനി നേരെ വാഗമണ്ണിലേക്കാണ് പോകാൻ പോകുന്നത്. ഇത് മൂലമറ്റം പവർ ഹൗസിൻ്റെ വഴിയാണ്. മൂലമറ്റം പവർ ഹൗസിൻ്റെ ആ ഒരു ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൂലമറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മൂലമറ്റത്ത് നിന്ന് ഇനി നമ്മൾ പുള്ളിക്കാനത്ത് നിന്ന് വാഗമണ്ണിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ വഴിയിൽ കണ്ട ഒരു മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് ഈ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടുനോക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ്. ഒരുപാട് യാത്രികരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നതാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. വെള്ളം കണ്ടാൽ കുളിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് പോയി നോക്കുകയാണ്. അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. ഒന്നും കൂടെ പറഞ്ഞുതരാം. മൂലമറ്റത്ത് നിന്നും വാഗമണ്ണിലേക്ക് പോകുന്ന വഴി ആണ് ഈ ഒരു വെള്ളച്ചാട്ടം എനിക്ക് കാണുന്നത്. നല്ല വലുപ്പമുള്ള വെള്ളച്ചാട്ടമാണ്. ഇതിന് മുമ്പൊക്കെ ഇതിൽ വന്നെങ്കിൽ ഈ വെള്ളച്ചാട്ടം നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായില്ല. പക്ഷേ നല്ല ഉയരത്തു നിന്ന് വെള്ളം താഴേക്ക് കുത്തനെ പതിക്കുന്ന നല്ല ഭംഗിയുള്ള, കാണാൻ ഭംഗിയുള്ള, അടുത്ത് വരെ പോകാൻ കഴിയുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്താണെന്നുള്ളത് ഇവരോട് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചിട്ട് ആർക്കും അറിയില്ല. എല്ലാവരും നമ്മളെപ്പോലെ വന്ന ആളുകളാണ്. പക്ഷേ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. മൂലമറ്റത്തിനും വാഗമണ്ണിനും ഇടയിലുള്ള ഒരു വ്യൂ പോയിന്റിലാണ്. നമ്മൾ ഏലപ്പാറ ഗ്രാമത്തിലേക്ക് ജസ്റ്റ് പ്രവേശിച്ചുള്ളൂ. എടാട് ജസ്റ്റ് പാസ് ചെയ്ത് ഏലപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം ഗ്രാമപഞ്ചായത്തിലേക്ക് ജസ്റ്റ് എൻ്റർ ചെയ്തുള്ളൂ. അപ്പം ഇവിടെയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. വാഗമണ് ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല, ഉറക്കം ബാക്കിയുണ്ട്. അപ്പം നമുക്കൊരു റൂം സെറ്റ് ആക്കിയിട്ട് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യണം. അതിൻ്റെ മുമ്പ് നല്ലോണം ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇനി ഒരു ഇഞ്ച് മുമ്പോട്ട് പോകില്ല. ഭക്ഷണം കഴിക്കാൻ വന്ന ഹോട്ടലിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എന്താടാ കഴിക്കാനേ? സൽമാൻ എന്താ ചീപ്പാണെന്ന് തോന്നുന്നത്. കണ്ടിട്ട് ആയില് വെള്ളം ഒന്നും കണ്ട്. എന്താ സിനിമ പാട്? പൊറാട്ട ബീഫ് വല്ലാത്തൊരു കോമ്പിനേഷൻ. പൊറാട്ട ഇങ്ങനെ എടുക്കുക, അങ്ങനെ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് അല്ലേ, അതൊരു കഷ്ണം കൂട്ടി ഞാൻ നോക്കി
എൻ്റെ പേര് ഫായിസ്. ഫാമിലി കൊണ്ടുകൊണ്ട് നിങ്ങൾ രണ്ടാളും എപ്പോഴും മാസ്ക് വെക്കണം കേട്ടോ. രണ്ടാളും എപ്പോഴും മാസ്ക് വെക്കണം. 30 രൂപ ചേഞ്ച് വേണം. ഓക്കെ അല്ലേ? വെരി ഗുഡ്. എത്ര മാർക്ക് മേടിക്കണേ? ഇതാണ് നമ്മുടെ കേരളത്തിലെ കൊച്ചു കേരളത്തിലെ കുട്ടികൾ. കൊറോണയുള്ള എന്ത് മഹാമാരി വന്നാലും ശരി അതിനെല്ലാം അതിജീവിക്കാൻ കേരളത്തിലെ സ്വന്തം മലയാളികൾക്ക് മാത്രമേ സാധിക്കൂ.